Okay, in last class we have studied about the speed control methods of DC shunt motor. Now we are going to study about the speed control methods of DC series motors. So mainly there are three methods. One is flux control method, then rheostatic control method and series parallel method. So in which flux control methods are of three types. By using a field diverter. Field diverter means a variable resistance connected in series or parallel with this field winding. Parallel with the field winding. Then armature diverter means we are connecting a diverter or variable resistance in parallel with the armature winding. Then tapped field control method. Tapped field control method means we are changing the increasing or decreasing the number of turns of field winding. Okay, so these are the three type of flux control methods. That means by changing field excitation, we can control the speed of a DC series motor by these three ways. And by changing the resistance in armature circuit, we can change the speed. And series parallel control. Okay, so we'll explain it in detail. First one, flux control method, in which first one is field diverter method. Here in this diagram you can see a variable diverter, the variable resistance is known as field diverter, which is connected in parallel with the field winding. So series field winding, here it is a series motor. You can see the armature is connected in series with this field winding. So series field winding is shunted, or shunted means parallel, connecting parallel is known as shunted by a variable resistance known as field diverter. Okay, so what happened? We are giving this V as the input to this motor. V nu parnadu voltage nammal apply cheyanu. So a current will flows to this winding, and here the total current will split into two parts. Alle, so I series nu parayunnathu endayirikkum, the field winding current is I series and I shunt is this field diverter current. So I series is the total current minus I shunt. Okay. So any desired value of current can be passed through the diverter by adjusting the resistance value. Okay. So nammal oru parallel circuit kitte. Oru parallel circuit nu parayumbo. Now just consider two resistances connected in parallel and one current is flowing. I is the total current coming to this, and I1 and I2, which is splitted into I1 and I2. Ingane edukkam appo ee varuna total current il oru part I1 um oru part I2 aayittu split cheyidhe ee rendu winding lode flow cheyyum. Okay, so if the resistance this R1 and R2, if R1 is greater than R2, then which current will be more? R1 ആണ് വലിയ വലിയ റെസിസ്റ്റർ എന്ന് വിചാരിക്കാം, ഹൈ ഹൈ റെസിസ്റ്റൻസ് വാല്യൂ ഉള്ളത്. ഇഫ് R1 is greater than R2, then current flow, that I1 എന്ന് പറയുന്നത് എന്തായിരിക്കും? Less than I2 ആയിരിക്കും. ബിക്കോസ് റെസിസ്റ്റൻസ് കൂടുതലുള്ളിടത്ത് ലെസ് കറണ്ട് ആയിരിക്കും. എവിടെയാണോ റെസിസ്റ്റൻസ് കുറവ് അവിടേക്കാണ് മോർ കറണ്ട് ഫ്ലോ ചെയ്യുക. ഓക്കെ, അതേപോലെയാണ് ഇവിടെയും. ഹിയർ ദ ടോട്ടൽ കറണ്ട് ഇസ് ദിസ് ഐ എ, ഇറ്റ് ഇസ് സ്പ്ലിറ്റഡ് ഇൻ ടു ടു. ഇഫ് ദ ഫീൽഡ് റെസിസ്റ്റൻസ് മീൻസ് ബൈ ചേഞ്ചിങ് ദിസ് ഫീൽഡ് റെസിസ്റ്റൻസ് വാല്യൂ വി കൻ വേരി ദ കറണ്ട് ഫ്ലോ ത്രൂ ദീസ് ടു പാർട്സ്. അതായത് ഫീൽഡ് വൈൻഡിങ് കറണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമല്ലോ. അതായത് നമ്മളിപ്പോ പറഞ്ഞു ഒരു ഒരു പാരലൽ സർക്യൂട്ട്, ഒരു പാരലൽ സർക്യൂട്ടിൽ ഒരു പാർട്ടിലെ റെസിസ്റ്റൻസ് വേരി ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പാർട്ടിലൂടെയുള്ള കറണ്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് കുറയും കൂടുകയും ചെയ്യും. അതായത് ഇപ്പം നമ്മൾ ഈ ഫീൽഡ് റെസിസ്റ്റൻസിന്റെ റെസിസ്റ്റൻസ് വാല്യൂ ഒരു മിനിമം വാല്യൂ എന്നായിരിക്കും, വളരെ കുറവാണ് ആസ് കമ്പയർഡ് ടു റെസിസ്റ്റൻസ് ഓഫ് ദിസ് ഫീൽഡ് വൈൻഡിങ്. അപ്പോൾ ഫീൽഡ് വൈൻഡിങ് എസ് വൺ എസ് ടുവിനേക്കാളും കുറച്ച് കുറഞ്ഞ വാല്യൂ ആണ് ഫീൽഡ് ഡൈവേർട്ടറിന്റെ റെസിസ്റ്റൻസ് എങ്കിൽ മോർ കറന്റ് വിൽ ഫ്ലോസ് ത്രൂ ദിസ് പാത്ത്, ലെസ് കറന്റ് വിൽ ഫ്ലോസ് ത്രൂ ഹൈ റെസിസ്റ്റൻസ് പാത്ത്. അല്ലേ, ഹൈ റെസിസ്റ്റൻസ് പാത്തിൽ കുറച്ച് കറന്റ് ഫ്ലോ ചെയ്യുള്ളൂ, കുറഞ്ഞ റെസിസ്റ്റൻസ് പാത്ത് കിട്ടുമ്പോൾ അതിലൂടെ ആയിരിക്കും മോർ കറന്റ് ഫ്ലോ ചെയ്യാം. ഈ ഒരു മെത്തേഡ് വെച്ചിട്ടാണ് നമ്മളിവിടെ
ഫ്ലക്സ് കൺട്രോൾ ചെയ്യുന്നത്, നമ്മുടെ വൈൻഡിങ്ങിലൂടെ ഉള്ള കറണ്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഡൈവേർട്ടർ റെസിസ്റ്റൻസ് യൂസ് ചെയ്യുന്നത്. സോ ഇഫ് ദ റെസിസ്റ്റൻസ് ഇസ് മിനിമം, ഓക്കെ, ഇഫ് ദിസ് റെസിസ്റ്റൻസ് വാല്യൂ, ഫീൽഡ് ഡൈവേർട്ടർ റെസിസ്റ്റൻസ് ഇസ് മിനിമം, വാട്ട് ഹാപ്പൻസ്? Whole of the current will pass through this field diverter. Most of the current will flow through the field diverter. If the resistance is higher, then most of the current will flow through our field winding. Okay. So any desired value of current can be passed through the diverter by adjusting its resistance. If the resistance of diverter is decreased, ഡൈവേർട്ടറിന്റെ റെസിസ്റ്റൻസ് ഡിക്രീസ് ചെയ്യുവാണെങ്കിൽ കറന്റ് വിൽ ഫ്ലോയിങ് ത്രൂ ദ സീരീസ് ഫീൽഡ് വൈൻഡിംഗ്, ആൻഡ് ഹെൻസ് ദ ഫ്ലക്സ് ക്യാൻ ബി ഡിക്രീസ്. സീരീസ് ഫീൽഡ് വൈൻഡിംഗ് കറന്റും ഡിക്രീസ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് തന്നെ ഫ്ലക്സും റെഡ്യൂസ് ചെയ്യും. അതായത് നമ്മൾ ഫീൽഡ് ഡൈവേർട്ടറിന്റെ റെസിസ്റ്റൻസ് ഡിക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ മോർ കറന്റ് വിൽ ഫ്ലോസ് ത്രൂ ദിസ് പാർട്ട്, അല്ലേ? ടോട്ടൽ കറന്റ് വരുന്നതിൽ ഏറ്റവും ലോവസ്റ്റ് റെസിസ്റ്റൻസ് പാർട്ട് ഇതാണ്. സോ മോസ്റ്റ് ഓഫ് ദ കറന്റ് വിൽ ഫ്ലോസ് ത്രൂ ഹിയർ. സോ ദ കറന്റ് ത്രൂ ദ ഫീൽഡ് വൈൻഡിങ് ഈസ് റെഡ്യൂസ്ഡ്. കറന്റ് റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലക്സും റെഡ്യൂസ് ചെയ്യും. ഫ്ലക്സ് റെഡ്യൂസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? വി നോ ദാറ്റ് എൻ പ്രപ്പോർഷണൽ ടു ഇ ബി ബൈ ഫൈ, അതായത് എന്നും ഫ്ലക്സും, സ്പീഡും ഫ്ലക്സും തമ്മിൽ എന്താണ് റിലേഷൻ? ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ആണ്. സോ ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ആയിട്ടുള്ള ഫ്ലക്സ് ആവുമ്പോ, ഫ്ലക്സ് റെഡ്യൂസ് ചെയ്യുമ്പോൾ സ്പീഡ് വിൽ ബി ഇൻക്രീസ്ഡ് ആൻഡ് പ്രപ്പോർഷണൽ ടു 1/5 ആണ്. ഇഫ് ദിസ് ഫൈ ഈസ് റെഡ്യൂസ്ഡ് സ്പീഡ് വിൽ ബി ഇൻക്രീസ്ഡ്. ഓക്കെ, സോ കോൺസിക്വന്റ്ലി ദ സ്പീഡ് ഓഫ് ദ മോട്ടോർ ഇൻക്രീസസ്, ദസ് ദ വേരിയസ് സ്പീഡ് അബോവ് ദ ബേസ് സ്പീഡ് ക്യാൻ ബി ഒബ്ടെയിൻഡ്. ഇപ്പൊ നോർമലി ദിസ് റെസിസ്റ്റൻസ് ഇൻഫിനിറ്റി ആണെന്ന് കൺസിഡർ ചെയ്യാം. ഈ ഷണ്ട് this field diverter resistance is infinity. Just this characteristics plot, speed versus torque characteristics. We are assuming the load torque is constant. Load constant assume cheyana and torque is constant. So at a constant torque illulla speed characteristics edukkane. So this is the characteristics with for the shunt field resistance as infinity. അതായത് ഒരു ഫീൽഡ് ഡൈവേർട്ടർ റെസിസ്റ്റൻസ് ഇൻഫിനിറ്റി ആയിരിക്കുമ്പോൾ വരുന്ന ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്നാണ് പറയുന്നത്. സോ ഈ റെസിസ്റ്റൻസ് ഹൈ ആയിരിക്കുമ്പോൾ മോസ്റ്റ് ഓഫ് ദിസ് ഐ എ വിൽ ഫ്ലോസ് ത്രൂ അവർ ഫീൽഡ് വൈൻഡിങ്. ദാറ്റ് മീൻസ് റേറ്റഡ് കറന്റ് വിൽ ഫ്ലോസ് ത്രൂ ഫീൽഡ് വൈൻഡിങ്. സോ റേറ്റഡ് സ്പീഡ് വിൽ ബി പ്രൊഡ്യൂസ്ഡ്. സോ ദിസ് ഇസ് ദ റേറ്റഡ് സ്പീഡ് കർവ് അറ്റ് ആർ ഷണ്ട് ഇസ് ഇൻഫിനിറ്റി. ആർ ഷണ്ട് മീൻസ് ദിസ് റെസിസ്റ്റൻസ് ഓഫ് ഫീൽഡ് ഡൈവേർട്ടർ. ഇഫ് ദ ഫീൽഡ് ഡൈവേർട്ടർ റെസിസ്റ്റൻസ് ഡിക്രീസസ്, സോ റെസിസ്റ്റൻസ് ഡിക്രീസ് ചെയ്തപ്പോൾ യുവർ സ്പീഡ് കർവ് വിൽ ബി ലൈക്ക് ദ സെക്കൻഡ് കർവ് ആർ ഷണ്ട് 1. ആൻഡ് വെൻ വി ഡിക്രീസ് എഗെയിൻ ദാറ്റ് വാല്യൂ, ദാറ്റ് ഇസ് ആർ ഷണ്ട് 2 ഇസ് ലെസ് ദാൻ ആർ ഷണ്ട് 1. സോ യു വിൽ ഗെറ്റ് ദ തേർഡ് കർവ് വിച്ച് ഇസ് അബോവ് ദ, ദാറ്റ് മീൻസ് സ്പീഡ് അബോവ് ദ ഫസ്റ്റ് ഇനീഷ്യൽ ക്യാരക്ടറിസ്റ്റിക്സ്. സോ യു വിൽ ഗെറ്റ് ദ ക്യാരക്ടറിസ്റ്റിക്സ് അബോവ് റേറ്റഡ് ക്യാരക്ടറിസ്റ്റിക്സ്, റേറ്റഡ് സ്പീഡ് ക്യാരക്ടറിസ്റ്റിക്സ്. So in this type of flux control method is possible and the speed variation will be above the rated speed. So the diverter must be, you have to take care of two things in this method of field speed control. That is, the diverter must be of very low value, diverter resistance must be very low because it is connected parallel with the series field winding of the motor. നമുക്കറിയാം ഒരു സീരീസ് മോട്ടോറിൽ മോസ്റ്റ് ഓഫ് ദ ആർമേച്ചർ കറന്റ്, നോട്ട് മോസ്റ്റ്, ഓൾ ദ ആർമേച്ചർ കറന്റ് വിൽ ഫ്ലോസ് ത്രൂ അവർ സീരീസ് ഫീൽഡ് വൈൻഡിങ് ദെൻ ടു ആർമേച്ചർ, അല്ലെ? രണ്ടും സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. സോ ദർ ഷുഡ് ബി ദ ഫീൽഡ് വൈൻഡിങ് റെസിസ്റ്റൻസ് ഷുഡ് ബി എ ലോ വാല്യൂ. എന്തായാലും ഈ ഫീൽഡ് വൈൻഡിങ്ങിന്റെ റെസിസ്റ്റൻസ് ഒരു ലോ വാല്യൂ ആയിരിക്കും. അപ്പോ അതിനേക്കാളും ലോ ആയ ഒരു വാല്യൂ ആവും ഫീൽഡ് ഡൈവേർട്ടറിന് കൊടുത്താൽ മാത്രമേ കറന്റ് ഫീൽഡ് ഡൈവേർട്ടറിലൂടെ ഫ്ലോ ചെയ്യുള്ളൂ. അതായത് റെസിസ്റ്റൻസ് വാല്യൂ ഫീൽഡ് വൈൻഡിങ്ങിനേക്കാളും ലോ ആയിരിക്കണം ഫോർ ഫീൽഡ് ഡൈവേർട്ടർ. ഫീൽഡ് ഡൈവേർട്ടറിന്റെ റെസിസ്റ്റൻസ് വാല്യൂ
നമ്മൾ ഓൾറെഡി കുറവ് റെസിസ്റ്റൻസ് ഉള്ള ഒരു ഫീൽഡ് വൈൻഡിംഗ് ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതിനേക്കാളും കുറഞ്ഞ വാല്യൂ ആണെങ്കിൽ മാത്രമേ ഈ ഒരു പാരലൽ പാത്തിലൂടെ കറണ്ട് ഫ്ലോ ചെയ്യുള്ളൂ. ഓക്കെ, ആൻഡ് വി നോ ദാറ്റ് ഫോർ എ ഫീൽഡ് വൈൻഡിംഗ് ദർ വിൽ ബി ആൻ ഇൻഡക്റ്റൻസ് വാല്യൂ. സീരീസ് ഫീൽഡ് വൈൻഡിംഗ് ഹാസ് ലാർജ് ഇൻഡക്റ്റൻസ്. സോ ദിസ് പ്രോപ്പർട്ടി വിൽ, എന്താണ് ഒരു ഇൻഡക്റ്റൻസ് ഉണ്ട്, ഒരു കോയിലിന്റെ ഇൻഡക്റ്റൻസ് പ്രോപ്പർട്ടി ഉണ്ടായാൽ എന്താണ്? That means it can it will oppose the cause of any change occurring on that. So that high inductance property of the series field winding will oppose the change in current in that winding. So നമ്മൾ ഒരു ഡൈവേർട്ടർ കണക്ട് ചെയ്ത് ചേഞ്ച് ഇൻ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യാണ് ഫീൽഡ് വൈൻഡിങ്ങില്. അപ്പോ ആ ഒരു ചേഞ്ച് ഇൻ കറണ്ടിന് ഈ ഇൻഡക്റ്റൻസ് പ്രോപ്പർട്ടി ഒപ്പോസ് ചെയ്യും. അപ്പൊ അവിടെ ഒരു ലാഗ് ഉണ്ടായിരിക്കും. അതായത് ഈ ഹൈ, ഇനിയിപ്പോ ഒരു ലോ ഇൻഡക്റ്റൻസ് പാത്ത് ആണ് നമ്മുടെ ഈ ഫീൽഡ് ഡൈവേർട്ടർ കൊടുക്കുന്നതെങ്കിൽ, ഈ ഫീൽഡ് ഡൈവേർട്ടറിൽ നിന്ന് ലോ ഇൻഡക്റ്റൻസ് പാത്ത് ആണെങ്കിൽ ഇവിടെയുള്ള ഒരു ടൈം ലാഗ് ഡ്യൂ ടു ലാർജ് ഇൻഡക്റ്റൻസ്, കാരണം മോസ്റ്റ് ഓഫ് ദ കറന്റ് ഫ്ലോസ് ത്രൂ ദിസ് ഫീൽഡ് ഡൈവേർട്ടർ. സോ എന്ത് സംഭവിക്കും, ഇതിലൂടെ ഒട്ടും കറന്റ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ദർ വിൽ ബി സം കമ്മ്യൂട്ടേഷൻ പ്രോബ്ലം. ഫ്ലക്സ് വീക്കൻ ചെയ്ത് കഴിഞ്ഞാൽ ദാറ്റ് വിൽ നോട്ട് വർക്ക് പ്രോപ്പർലി. സോ ഈ ഒരു പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ യൂസ് ചെയ്യുന്ന ഫീൽഡ് ഡൈവേർട്ടറിനും ലാർജ് ഇൻഡക്റ്റൻസ് പ്രോപ്പർട്ടി ഉള്ളതായിരിക്കണം. സോ ഹെൻസ് ദ ഡൈവേർട്ടർ ഷുഡ് ഓൾസോ ഹാവ് ഹൈ ഇൻഡക്റ്റൻസ് ടു വർക്ക് ദ മോട്ടോർ ഇൻ എ സ്റ്റേബിൾ ഓപ്പറേഷൻ മോഡ്. ഒരു സ്റ്റേബിൾ ഓപ്പറേഷൻ കിട്ടണമെങ്കിൽ നമ്മുടെ ഫീൽഡ് ഡൈവേർട്ടറിന്റെ റെസിസ്റ്റൻസ് ലോ ആയിരിക്കണം, ഇൻഡക്റ്റൻസ് ഹൈ ആയിരിക്കണം. ഓക്കെ, സോ ദീസ് ആർ ദ ഫസ്റ്റ് മെത്തേഡ്, ഫീൽഡ് ഡൈവേർട്ടർ. ഫീൽഡ് ഡൈവേർട്ടർ എന്ന് വെച്ചാൽ ജസ്റ്റ് സീരീസ് മോട്ടറിന്റെ ഫീൽഡ് വൈൻഡിങ്ങിന് പാരലൽ ആയിട്ട് ഒരു വേരിയബിൾ റെസിസ്റ്റൻസ് കണക്ട് ചെയ്യാം. സോ നമ്മൾ കൊടുക്കുന്ന ടോട്ടൽ ഇൻപുട്ട് കറന്റ് എന്ന് പറയുന്നത് രണ്ട് പാത്തിലൂടെ സ്പ്ലിറ്റ് ചെയ്താണ് പോവാ. ഈ ഫീൽഡ് ഡൈവേർട്ടറിന്റെ റെസിസ്റ്റൻസ് ഹൈ ആണെങ്കിൽ ടോട്ടൽ കറന്റ് വിൽ ഫ്ലോസ് ത്രൂ ദിസ് ഫീൽഡ് വൈൻഡിങ്, സോ റേറ്റഡ് സ്പീഡ് വിൽ ബി പ്രൊഡ്യൂസ്ഡ്. ഈ ഫീൽഡ് ഡൈവേർട്ടർ റെസിസ്റ്റൻസ് ഡിക്രീസ്ഡ്, then current will part of current will flows through this field diverter and the remaining current will flows through this field winding. So the current coming to the field winding is reduced, means flux reduced, so speed will be increased. So we can obtain a variable speed above rated speed by changing the field diverter method. And you should remember two things, that field diverter should have low resistance and high inductance property. Okay, so the characteristics curve will be like this. For a rated speed, this will be the characteristics. If we decrease the resistance, then you will get a curve this. If we again decrease the field diverter resistance, then you will get the curve above. Speed will get above previous value. Okay, next one, next flux control method is armature diverter. നമ്മൾ ഫീൽഡിന് പാരലൽ ആയിട്ടായിരുന്നു ആദ്യം ഡൈവേർട്ടർ കണക്ട് ചെയ്തിരുന്നത്. നൗ വി ആർ ഗോയിങ് ടു കണക്ട് ദ ഫീൽഡ് ഡൈവേർട്ടർ ഓൺ ഇൻ പാരലൽ ടു ആർമേച്ചർ. സോ ഡൈവേർട്ടർ ഇസ് കണക്ടഡ് അക്രോസ് ദ ആർമേച്ചർ ഫോർ എ ഗിവൺ കോൺസ്റ്റന്റ് ടോർക്ക്. വി ആർ അസ്യൂമിംഗ് ദ ലോഡ് ടോർക്ക് ഇസ് കോൺസ്റ്റന്റ്. ഐ എ ക്യാൻ ബി ഫോർ എ ഗിവൺ കോൺസ്റ്റന്റ് ടോർക്ക് ആർമേച്ചർ കറന്റ് ക്യാൻ ബി റെഡ്യൂസ്ഡ് ബൈ റെഡ്യൂസിംഗ് ദ റെസിസ്റ്റൻസ് ഓഫ് ഡൈവേർട്ടർ. So when we reduce the resistance of diverter as compared to armature resistance nekkalum oru low value of field diverter kodukkuvanengi, sorry, armature diverter na kodukkuvanengi endu sambhavikkum, the current coming to this will pass through, a part of it pass through this path. So this result in increase in current drawn from the supply, because നമുക്കറിയാം ഈ ഒരു ഇക്വേഷൻ ടോർക്ക് പ്രൊപ്പോർഷണൽ ടു ഫൈ ഐ എ ആണ്. അതായത് ആർമേച്ചർ കറന്റ് ഷുഡ് ബി കോൺസ്റ്റന്റ് ഫോർ എ കോൺസ്റ്റന്റ് ലോഡ്. കോൺസ്റ്റന്റ് ലോഡ് ടോർക്കിൽ ആർമേച്ചർ കറന്റ് ഐ എ കോൺസ്റ്റന്റ് ആയിരിക്കണം. സോ ഇറ്റ് വിൽ നോട്ട് ചേഞ്ച് ദാറ്റ് ഐ എ ബിക്കോസ് ടോർക്ക് ഇസ് കോൺസ്റ്റന്റ്. സോ ഇങ്ങോട്ടൊരു കറന്റ് പാസ് ചെയ്യണമെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, ഓൾറെഡി വരുന്ന ഇൻപുട്ട് കറന്റ് ഐ എ എന്നൊരു കറന്റ് റേറ്റഡ് കറന്റ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തു. If we reduce the resistance of armature diverter, there should be a current to pass through this path. But we have to maintain this IA. So this diverter starts taking more current from the supply. That means it will draw more current from the supply. So thus the current through series field winding and hence flux phi increases. So ee verunna armature current
ഫസ്റ്റ് വന്നിരുന്ന ആർമി നമ്മൾ ഈ ഒരു ആർമേച്ചർ ഡൈവേർട്ടർ റെസിസ്റ്റൻസ് ഡിക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ആർമേച്ചർ കറന്റ് ഇൻക്രീസ് ചെയ്യും, അതായത് ഇൻപുട്ട് കറന്റ് ഇൻക്രീസ് ചെയ്യും. ആർമേച്ചർ കറന്റ് വിൽ ബി കോൺസ്റ്റന്റ് ബട്ട് ദ ഇൻപുട്ട് കറന്റ് വിൽ ബി ഇൻക്രീസ്ഡ് ടു ഡ്രോ എ കറന്റ് ത്രൂ ദിസ് പാത്ത്. സോ ഈ കറന്റ് ഇൻക്രീസ് ചെയ്താൽ കറന്റ് ഫ്ലോയിങ് ത്രൂ ഫീൽഡ് ഇൻക്രീസസ്, സോ ഫ്ലക്സ് ഇൻക്രീസസ്. ഫ്ലക്സ് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ വി നോ ദാറ്റ് ദ സ്പീഡ് ഇസ് എൻ പ്രപ്പോർഷണൽ ടു 1/5. സോ വെൻ ഫ്ലക്സ് ഇൻക്രീസസ് സ്പീഡ് ഡിക്രീസസ്. ഓക്കെ, സോ സ്പീഡ് ഡിക്രീസസ് വിത്ത് ഇൻക്രീസ് ഇൻ ഫ്ലക്സ്. സോ ദ വേരിയേഷൻ ഇൻ സ്പീഡ് ക്യാൻ ബി കൺട്രോൾഡ് ബൈ വേരിയിങ് ദ ഡൈവേർട്ടർ റെസിസ്റ്റൻസ്. ദിസ് മെത്തേഡ് ക്യാൻ ബി യൂസ്ഡ് ഫോർ സ്പീഡ് ലോവർ ദാൻ ദ നോർമൽ സ്പീഡ്. അതായത് ഫീൽഡ് റെസിസ്റ്റൻസ് വാല്യൂ ഹയർ ആണ് ആസ് കമ്പയർഡ് ടു ആർ എ. ഇഫ് ദിസ് റെസിസ്റ്റൻസ് ഇസ് ഹയർ, ദെൻ വാട്ട് ഹാപ്പൻ? റേറ്റഡ് കറന്റ് വിൽ ഫ്ലോ ത്രൂ ദിസ് പാത്ത്. ഓക്കെ, ഇഫ് യു റെഡ്യൂസ് ദ റെസിസ്റ്റൻസ് ബിലോ ആർ എ, ദ ഫീൽഡ് ആർമേച്ചർ ഡൈവേർട്ടർ റെസിസ്റ്റൻസ് ആർ എനേക്കാളും കുറവാക്കുവാണെങ്കിൽ മാത്രമേ ഇതിലൂടെ ഒരു കറന്റ് ഫ്ലോ വരുള്ളൂ ഈ ഒരു പാത്തിലൂടെ. സോ ഈ പാരലൽ പാത്തിലൂടെ കറന്റ് ഫ്ലോ ചെയ്യണമെങ്കിൽ നമ്മുടെ ഫീൽഡ് ഡൈവേർട്ടർ റെസിസ്റ്റൻസ് ആർമേച്ചർ ഡൈവേർട്ടർ റെസിസ്റ്റൻസ് കുറയ്ക്കണം. സോ ആർമേച്ചർ ഡൈവേർട്ടർ റെസിസ്റ്റൻസ് കുറയ്ക്കുമ്പോൾ മോർ കറന്റ് വിൽ ഫ്ലോസ് ത്രൂ ഫീൽഡ് വൈൻഡിങ്, സോ ഫ്ലക്സ് ഇൻക്രീസ് ചെയ്യും. ഫ്ലക്സ് ഇൻക്രീസ് ചെയ്ത് കഴിയുമ്പോൾ സ്പീഡ് ഡിക്രീസ് ചെയ്യും, അതായത് റേറ്റഡ് സ്പീഡിൽ നിന്ന് ഡിക്രീസ് ചെയ്യുക. സോ ഇൻ ദിസ് മെത്തേഡ് സ്പീഡ് ലോവർ ദാൻ നോർമൽ സ്പീഡ് മാത്രമേ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് സ്പീഡ് ഡിക്രീസ് ചെയ്തൊരു ഓപ്പറേഷൻ വേണ്ടി വരുന്ന അപ്ലിക്കേഷനിൽ നമുക്ക് ഈ മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റും. The next one, flux control method. Third one is tapped field control method. Okay, tapped field control method. Here you can see the tapping points. 1, 2, 3. ഇങ്ങനെ ഒരു വൈൻഡിങ് ഫീൽഡ് വൈൻഡിങ്ങിലെ ഓരോ പോയിന്റിലും ഇങ്ങനെ ഒരു ടാപ്പിംഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഫസ്റ്റ് നമ്മുടെ ഡൈവേർട്ടർ, ഒരു വേരിയബിൾ ഡൈവേർട്ടർ ഇങ്ങനെ കണക്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ. ഇതുകൊണ്ട് ഈ ഇവിടെ ഇങ്ങനെ ആർമേച്ചറിലോട്ട് സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ വെൻ വി കണക്ട് ലൈക്ക് ദിസ്, നൗ ടോട്ടൽ ഫീൽഡ് വൈൻഡിങ് ഇസ് കണക്റ്റഡ് ടു ദിസ് ആർമേച്ചർ. ഇഫ് വി ചേഞ്ച് ദിസ് പൊസിഷൻ ടു നെക്സ്റ്റ് പോയിന്റ്, വാട്ട് ആപ്പൻ? ഇത്രയും ഒരു പോർഷൻ കട്ട് ചെയ്യും. ഇവിടെ നമ്മുടെ ഈ ഒരു നമ്പർ ഓഫ് ഫീൽഡ് വൈൻഡിങ് റിമൂവ് ചെയ്തു, ഇതിലൂടെ കറന്റ് ഫ്ലോ ചെയ്യുന്നില്ല. ഇനി നമ്മൾ ഇവിടുന്ന് വീണ്ടും മൂവ് ചെയ്ത് അടുത്ത പോയിന്റിലേക്ക്. അപ്പൊ ഇത്രയും ഒരു പോർഷൻ വീണ്ടും നമ്മുടെ സർക്യൂട്ടിൽ നിന്ന് റിമൂവ് ചെയ്തു. കറന്റ് ഈ ഒരു പാത്തിലൂടെ മാത്രമേ, അതായത് നമ്മളിപ്പോ ഇൻപുട്ട് കറന്റ് ഇവിടെ കൊടുത്തു, ഇൻപുട്ട് കറന്റ് ഇങ്ങനെ ഫ്ലോ ചെയ്ത് ഈ ഒരു രണ്ട് വൈൻഡിങ്ങിലൂടെ മാത്രം ഫ്ലോ ചെയ്ത് പിന്നെ നേരെ ആർമേച്ചറിലോട്ട് പോവാ ചെയ്യാം. ഇത്രയും ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഓക്കെ, സോ ഈ ടാപ്പിംഗ് പൊസിഷൻ ചേഞ്ച് ചെയ്ത് നമ്പർ ഓഫ് ടേൺസ് റെഡ്യൂസ് ചെയ്യുന്നതിനനുസരിച്ച് വാട്ട് ഹാപ്പൻ? ദ ഫീൽഡ് വൈൻഡിങ് കണക്റ്റഡ് ടു ദ സർക്യൂട്ട് വിൽ ബി റെഡ്യൂസ്ഡ്, സോ ഫ്ലക്സ് റെഡ്യൂസ്ഡ്. ഫ്ലക്സ് റെഡ്യൂസ് ചെയ്താൽ എന്താ സംഭവിക്കാം? എൻ പ്രപ്പോർഷണൽ ടു 1/5 എന്ന് നമുക്കറിയാം. ഈ ഫ്ലക്സ് റെഡ്യൂസ് സ്പീഡ് ക്യാൻ ബി ഇൻക്രീസ്ഡ്, സോ വി ക്യാൻ ചേഞ്ച് ദ ഫ്ലക്സ് ബൈ ചേഞ്ചിങ് ദ നമ്പർ ഓഫ് ടേൺസ് ഓഫ് ദ ഫീൽഡ് വൈൻഡിങ്. ഓക്കെ, സോ we can see here the armature series motor. In series motor, this armature is connected to our field winding through this tapping position. The number of series field winding turns connected in the circuit can be changed with the can be changed by using this tapping. So with full field turns, if we connect to this position, full field turn will come. വാട്ട് ആപ്പൻസ്? ദ മോട്ടോർ റൺസ് അറ്റ് മിനിമം സ്പീഡ്. അതായത് വെൻ വി കണക്ട് ഹോൾ ദ ഫീൽഡ് വൈൻഡിങ് ടു ദ ആർമേച്ചർ, ടോട്ടൽ ഫീൽഡ് വൈൻഡിങ്ങും കണക്റ്റഡ് ആണെങ്കിൽ നമ്മുടെ റേറ്റഡ് ഫ്ലക്സ് തന്നെ പ്രൊഡ്യൂസ് ചെയ്യും. സോ ദ സ്പീഡ് വിൽ ബി റേറ്റഡ് സ്പീഡ് ആയിരിക്കും അല്ലേ. എൻ പ്രപ്പോർഷണൽ ടു 1/5 ആണ്. സോ 5 ഹൈ ആണെങ്കിൽ സ്പീഡ് വിൽ ബി റെഡ്യൂസ്ഡ്, റേറ്റഡ് സ്പീഡ് തന്നെ. റേറ്റഡ് ഫ്ലക്സ് ആണെങ്കിൽ റേറ്റഡ് സ്പീഡ് പ്രൊഡ്യൂസ് ചെയ്യും. ഇനി നമ്മൾ യൂസ് ചെയ്യുന്നത് അടുത്ത, അപ്പോൾ അതായത് ഏറ്റവും മിനിമം സ്പീഡ് ആയിരിക്കും ഫുൾ ഫീൽഡ് വൈൻഡിങ് കണക്റ്റഡ് ആയാൽ.
നൗ നമ്മൾ അതിന്റെ മിഡിലിൽ കണക്ട് ചെയ്യാണ്. ഫീൽഡ് വൈൻഡിങ്ങിന്റെ ടാപ്പിംഗ് പൊസിഷൻ മിഡിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ദ സ്പീഡ് വിൽ ബി എ മീഡിയം വൺ. ആൻഡ് ഇഫ് ഇറ്റ് കണക്ട് ടു എ ലോവസ്റ്റ് പോയിന്റ് ദിസ് വൺ, ഈ ഒരു പോയിന്റിലോട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്പർ ഓഫ് ടേൺസ് വളരെ റെഡ്യൂസ് ചെയ്തു. അപ്പൊ തേർഡ് പൊസിഷൻ, തേർഡ് ടാപ്പിംഗിലാണ് കൊടുക്കുന്നതെങ്കിൽ വാട്ട് ഹാപ്പൻ? ഫ്ലക്സ് റെഡ്യൂസ്ഡ്. ഫ്ലക്സ് റെഡ്യൂസ്ഡ് മീൻസ് സ്പീഡ് വിൽ ബി ഹൈ. സോ യു ക്യാൻ സീ ഹിയർ ദാറ്റ് ഈസ് അറ്റ് ഫസ്റ്റ് പൊസിഷൻ, this position the speed will be low, and when we change the tap to middle the speed will be medium, and when we change to the next position the speed become very high. Okay, so we can vary the speed by changing the tapping or number of turns of field winding connected to the armature circuit. So speed can be increased in steps by cutting out some of the series field winding turns. Okay, so every next one is armature voltage control method. Okay, so variable resistance, here you can see a variable resistance is connected in series with the motor. Okay, so a variable resistance is connected in series with the armature as well as with the series field winding. ആർമേച്ചറിനും സീരീസ് ഫീൽഡ് വൈൻഡിങ്ങിനും സീരീസ് ആയിട്ട് ഒരു വേരിയബിൾ റെസിസ്റ്റർ. സോ ദ ഇൻപുട്ട് വോൾട്ടേജ് ഇസ് കണക്ടഡ് ത്രൂ ദിസ് വേരിയബിൾ റെസിസ്റ്റൻസ്. പുറക്ക ഐ സ്ക്വയർ ആർ ലോസ് കൂടും, കാരണം ഇവിടെ റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യാണ്. ബട്ട് ഇത് ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് അതാണ്, നമ്മൾ ഒരു സർക്യൂട്ടിലെ റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഐ സ്ക്വയർ ആർ ലോസ് കൂടും, എഫിഷ്യൻസി കുറയും. ഓക്കെ, ബട്ട് ഇഫ് യു വോണ്ട് ടു റെഡ്യൂസ് ദ സ്പീഡ്, അനദർ മെത്തേഡ് ഇസ് ആർമേച്ചർ വോൾട്ടേജ് കൺട്രോൾ. സോ ദ വോൾട്ടേജ് അപ്ലൈഡ് അക്രോസ് ദ ആർമേച്ചർ ടെർമിനൽസ് ക്യാൻ ബി ഡിക്രീസ്ഡ് ബൈ ഇൻക്രീസിംഗ് ദ റെസിസ്റ്റൻസ് ഇൻ സീരീസ് വിത്ത് ദ ആർമേച്ചർ. നമുക്കറിയാം ഇവിടുത്തെ റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് വി ക്യാൻ റെഡ്യൂസ് ദ വോൾട്ടേജ് അപ്ലൈഡ് അക്രോസ് ആർമേച്ചർ ടെർമിനൽസ്. സോ വോൾട്ടേജ് റെഡ്യൂസ് ചെയ്യുമ്പോൾ സ്പീഡും റെഡ്യൂസ് ചെയ്യും. സോ വിത്ത് റെഡ്യൂസ്ഡ് വോൾട്ടേജ് അക്രോസ് ദ ആർമേച്ചർ സ്പീഡ് ഓൾസോ റെഡ്യൂസ്ഡ്. ഓക്കെ, if there is no resistance you will get the speed torque characteristics like this, the rated speed characteristics. If you connected resistance, again speed can be reduced below rated speed. Okay, so you can control the speed below rated speed by using this method. Now we can compare these two methods, armature voltage control and field control method. So first we consider the armature voltage control method. What are the drawbacks by using this method? We have already told that efficiency will be low due to large amount of power loss, I square R loss koodudalayirikkum, kaaranam there will be extra resistance present in series with the circuit. Armature resistance um field resistance um adinte kooda or extra resistance um kooda connected aavumbo controller resistance kooda varum. So I square R loss koodum, efficiency low aavum. And if we this loss, ഐ സ്ക്വയർ ആർ ലോസ് എന്ന് പറയുന്ന കോപ്പർ ലോസ് എന്ന് പറയുന്ന ഒരു ഹീറ്റ് ആയിട്ടല്ലേ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ വി ഹാവ് ടു ഡിസിപ്പേറ്റ് ദിസ് ഹീറ്റ് ഓഫ് ദാറ്റ് മെഷീൻ ഓൺ ലോഡ് കണ്ടീഷൻ. സോ ഹീറ്റ്, ഹൈ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. നമ്മൾ ലോസ് എന്ന് പറയുന്ന ഹീറ്റ് ആയിട്ടാണ് ഡിസിപ്പേറ്റ് ചെയ്യുന്നത്. സോ വി നീഡ് ആൻ എക്സ്പെൻസീവ് അറേഞ്ച്മെന്റ് ഫോർ ഡിസിപ്പേഷൻ ഓഫ് ഹീറ്റ് പ്രൊഡ്യൂസ്ഡ് ഇൻ ദ കൺട്രോളർ റെസിസ്റ്റൻസ്. ഈ ഹീറ്റ് ഡിസിപ്പേഷൻ നടക്കാനുള്ള ഒരു എക്സ്പെൻസീവ് അറേഞ്ച്മെന്റ് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. സോ എക്കണോമിക്കൽ ആയിരിക്കില്ല ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. സോ ഇറ്റ് ഗിവ്സ് സ്പീഡ് ബിലോ നോർമൽ. നമ്മൾ കണ്ടു നമ്മൾ യൂസ് ആർമേച്ചർ കൺട്രോൾ മെത്തേഡ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ സ്പീഡ് ബിലോ റേറ്റഡ് സ്പീഡ് ആണ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് ദിസ് മെത്തേഡ് ഇസ് ദെയർഫോർ യൂസ്ഡ് വെൻ ലോ സ്പീഡ് ആർ റിക്വയർഡ് ഫോർ എ ഷോർട്ട് പീരീഡ് ഓൺലി. ഓക്കെ, ചെറിയ ഷോർട്ട് പീരീഡിനാണെങ്കിൽ നമുക്ക് ഈ എഫിഷ്യൻസി ലോസ് വലിയൊരു ഇഷ്യൂ അല്ല. അപ്പം ചെറിയ ഇന്റർമീഡിയറ്റ് ഓപ്പറേഷൻസും ലോ സ്പീഡും ആണ് വേണ്ടതെങ്കിൽ നമ്മൾ ഈ ടൈപ്പ് കൺട്രോൾ ആണ്, സ്പീഡ് കൺട്രോൾ ആണ് യൂസ് ചെയ്യുക. ഓക്കെ, ഇനി ഫീൽഡ് കൺട്രോൾ മെത്തേഡ്. ഫ്ലക്സ് കൺട്രോൾ മെത്തേഡ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മോർ എഫിഷ്യന്റ് ആണ് ആൻഡ് എക്കണോമിക്കൽ ആണ്. വി ഡോണ്ട് ഹാവ് മച്ച് റെസിസ്റ്റൻസ് ആൻഡ് ഓൾസോ ഫീൽഡ് വൈൻഡിങ്ങിന് സീരീസ് ആയിട്ട് വരുമ്പോൾ റെസിസ്റ്റൻസ് ലോ അല്ലേ, അതിലും ലോ റെസിസ്റ്റൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അവിടെ ഐ സ്ക്വയർ ആർ ലോസ് കുറവായിരിക്കും. സോ വി ക്യാൻ ഗെറ്റ് ആൻ എക്കണോമിക്കൽ ഓപ്പറേഷൻ ആൻഡ് എഫിഷ്യൻസി വിൽ ബി ഹൈ. ടാപ്പിംഗ് മെത്തേഡ് ഒക്കെ ആണെങ്കിലും
നമുക്ക് റെസിസ്റ്റൻസ് വരുന്നില്ല, അപ്പോഴും എഫിഷ്യൻസി കൂടുതലാണ്. കാൻ ഗിവ് സ്പീഡ് അബോവ് നോർമൽ സ്പീഡ് ആൻഡ് ഓൾസോ ഇറ്റ് ക്യാൻ പ്രൊഡ്യൂസ് സ്പീഡ് അബോവ് നോർമൽ സ്പീഡ് ആൻഡ് കമ്മ്യൂട്ടേഷൻ ബിക്കംസ് അൺസാറ്റിസ്ഫാക്ടറി ആസ് ദ ഫ്ലക്സ് ബിക്കംസ് വീക്ക്. ഇതാണ് ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഫ്ലക്സ് റെഡ്യൂസ് ചെയ്യുക ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ വാല്യൂവിലും കുറവ് ഫ്ലക്സ് റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കമ്മ്യൂട്ടേഷൻ പ്രോപ്പർ ആയിട്ട് നടക്കില്ല. സോ ദർ വിൽ ബി എ ചാൻസ് ഓഫ് പ്രൊഡ്യൂസിങ് സ്പാർക്ക് ഓൺ ദ കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ്സ്. സോ സ്പീഡ് അബോവ് ആൻഡ് ബിലോ നോർമൽ ക്യാൻ ബി ഒബ്ടെയിൻഡ് ബൈ കമ്പൈനിങ് ദ ടു മെത്തേഡ്സ്. ഇനി നമുക്കിപ്പോൾ ഒരു മോട്ടറിന്റെ സ്പീഡ് എബോവ് റേറ്റഡ് സ്പീഡും വേണം, ബിലോ റേറ്റഡ് സ്പീഡും നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ട് മെത്തേഡും കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യേണ്ടി വരും. ഓക്കെ, സോ ഈ സ്പീഡ് കൺട്രോൾ മെത്തേഡ്സ് എന്ന് പറയുന്ന മോർ ആപ്ലിക്കേഷൻസ്, നിങ്ങൾ ഒരു പ്രോജക്ട് വർക്കൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസ് വരും. ഇപ്പോൾ ഒരു ഡി സി മോട്ടർ കണക്ട് ചെയ്തിട്ട് ഒരു എന്തെങ്കിലും ഫുഡ് ഇൻഡസ്ട്രിയിൽ തന്നെ വരുന്ന ഇതൊക്കെ എടുക്കുവാണെങ്കിൽ, അതായത് എന്തെങ്കിലും ഒരു കട്ടിംഗ് മെഷീൻ ഉണ്ടാക്കുകയാണ്, അപ്പൊ അതിന് ഒരു ഇന്റർമീഡിയറ്റ് ഓപ്പറേഷൻ ഒക്കെ മതി. അപ്പൊ ഒരു പർട്ടിക്കുലർ മെത്തേഡ് യൂസ് ചെയ്യാം. ഇനിയിപ്പോ ഒരു കണ്ടിന്യൂസ് ആ മോട്ടർ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, നമ്മളൊരു പർട്ടിക്കുലർ സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്ത് നമ്മൾ ഒരു ഓപ്പറേഷൻ ചെയ്യുവാണ്, എന്തെങ്കിലും ഒരു ഫുഡ് ഗ്രൈൻഡ് ചെയ്യേ, അല്ലെങ്കിൽ അതിന്റെ ഒരു ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ നിങ്ങളുടെ കോളേജില്, നിങ്ങൾക്ക് അറിയാം കൂർക്കത്തൊലി പൊളിക്കുക, അല്ലെങ്കിൽ പപ്പായ അങ്ങനെയുള്ള വെള്ളരി കുമ്പളം അങ്ങനെയൊക്കെ ഉള്ളതിന്റെ വിത്ത് എടുക്കുക, അങ്ങനെയൊക്കെ ഉള്ള ഓരോ പ്രോസസ്സിനും ഓരോ മെഷീൻസ് ഉണ്ട്. ആ ഓരോ മെഷീൻസ് നമ്മൾ ഒരു സ്പീഡ് ഒരു പെർട്ടിക്കുലർ സ്പീഡിൽ സെറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെ ആ പർപ്പസ് നമുക്ക് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ വിത്ത് എടുക്കാനുള്ളതാണെങ്കിൽ അതിന് അതിന്റെ നടുക്കുന്ന വിത്ത് കേടുവരാതെ കറക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റണമെങ്കിൽ ഒരു പെർട്ടിക്കുലർ സ്പീഡിലോട്ട് അതിനെ സെറ്റ് ചെയ്യണം. അതുപോലെ തൊലി കളയുമ്പോൾ മൊത്തത്തിൽ ഗ്രൈൻഡ് ചെയ്ത് പോകരുത്, ജസ്റ്റ് ഔട്ടർ കവറിങ് മാത്രമേ പൊളിക്കാൻ പാടുള്ളൂവെങ്കിൽ അതിന്റെ സ്പീഡ് കുറച്ച് കൂടുതൽ കൂടുതലാവാനും പാടില്ല. കൂടുതലായി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ എടുത്ത വെജിറ്റബിൾ മൊത്തത്തിൽ അങ്ങ് ഡാമേജ് ആയിപ്പോകും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്നിന്റെയും സ്പീഡ് കൺട്രോൾ ചെയ്ത് എത്ര സ്പീഡ് വേണം എന്നൊക്കെ നമുക്ക് സെറ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു മെഷീൻ ഡിസൈൻ ചെയ്യുന്നത്. അപ്പൊ ഈ സ്പീഡ് കൺട്രോൾ മെത്തേഡ്സ് അത് ഓരോ പർപ്പസിനനുസരിച്ചും നമ്മൾ മാറ്റണം. ഇപ്പം നമുക്ക് നല്ല എഫിഷ്യൻസി വേണം, ഒരുപാട് ലോസ് ഉണ്ടാവാൻ പാടില്ല. കണ്ടിന്യൂസ് ഓപ്പറേറ്റ് ചെയ്യുന്ന മെഷീനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഫീൽഡ് കൺട്രോൾ മെത്തേഡ്സ് യൂസ് ചെയ്യും. ഇനി ഇന്റർമീഡിയറ്റ് ഓപ്പറേഷൻ മതിയെങ്കിൽ പിന്നെ ഒരു ചെറിയ എഫിഷ്യൻസി പ്രോബ്ലം ഒന്നും നമുക്ക് പ്രശ്നമല്ല. പക്ഷെ ചെറിയ രീതി നല്ല ലോ സ്പീഡൊക്കെ മതി എന്നാണെങ്കിൽ, അതായത് സ്പീഡ് ബിലോ നോർമൽ റേറ്റഡ് സ്പീഡിൽ ലോ മതി, പക്ഷെ ചെറിയൊരു കട്ടിംഗ് പ്രോസസ്സോ അങ്ങനെ ഉണ്ട്, അപ്പൊ ഇന്റർമീഡിയറ്റ് ഓപ്പറേഷൻ മതി എങ്കിൽ നമ്മൾ ആർമേച്ചർ വോൾട്ടേജ് കൺട്രോൾ മെത്തേഡ് സെലക്ട് ചെയ്യും. അതായത് ആർമേച്ചർ നെക്രോസ് കണക്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ സ്പീഡ് വേരി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫീൽഡ് നെക്രോസ് കണക്ട് ചെയ്തിട്ട് സ്പീഡ് വേരിയും. അങ്ങനെ ഇതിലേത് മെത്തേഡൊക്കെ യൂസ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് ആവശ്യം വരിക പ്രോജക്ട് ടൈമിലോ അല്ലെങ്കിൽ ഒരു മെഷീൻ ഡിസൈൻ ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും. ഓക്കെ, ദെൻ നെക്സ്റ്റ് മെത്തേഡ് സീരീസ് പാരലൽ മെത്തേഡ്. ദിസ് മെത്തേഡ് ഇസ് വൈഡ്ലി യൂസ്ഡ് ഇൻ ഇലക്ട്രിക് ട്രാക്ഷൻ വേർ ടു ഓർ മോർ സിമിലർ മെക്കാനിക്കലി കപ്പിൾഡ് മോട്ടോർസ് ആർ യൂസ്ഡ്. ഇപ്പോൾ ഇലക്ട്രിക് ട്രാക്ഷൻ ഓർ ഇലക്ട്രിക് ലോക്കോമോട്ടീവ്സിലൊക്കെ ഒരു മോട്ടോർ ആയിരിക്കില്ല, സെയിം ഷാഫ്റ്റിൽ മോട്ടോർസ് സീരീസ് ആയിട്ടോ അല്ലെങ്കിൽ പാരലൽ ആയിട്ടോ ഒക്കെ കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള ഇതില് സ്പീഡ് എങ്ങനെ കൺട്രോൾ ചെയ്യുന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അത് ഒന്നുകിൽ സീരീസ് ആയിട്ട് കണക്ട് ചെയ്തോ അല്ലെങ്കിൽ പാരലൽ ആയിട്ട് കണക്ട് ചെയ്തിട്ടോ ആണ് നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യുക, അല്ലാതെ എക്സ്ട്രാ റെസിസ്റ്റൻസ് യൂസ് ചെയ്തിട്ടല്ല. ഒരു ലോ സ്പീഡ് ദ മോട്ടോർസ് ആർ കണക്റ്റഡ് ഇൻ സീരീസ് ആൻഡ് അറ്റ് ഹൈ സ്പീഡ് മോട്ടോർസ് ആർ കണക്റ്റഡ് ഇൻ പാരലൽ. പാരലൽ ഒരു ലോ സ്പീഡ് അപ്ലിക്കേഷൻ ആണ് വേണ്ടതെങ്കിൽ നമ്മൾ അതിനെ സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്യുക. ഇനി ഹൈ സ്പീഡ് അപ്ലിക്കേഷൻ ആണ് വേണ്ടതെങ്കിൽ നമ്മൾ അതിനെ പാരലൽ ആയിട്ടാണ് കണക്ട് ചെയ്യുക. ഹൗ വിൽ യു ഗെറ്റ് ദിസ് ലോ സ്പീഡ് ആൻഡ് ഹൈ സ്പീഡ് ഓൺ ദീസ് ടു കണക്ഷൻ എന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് യു കൺസിഡർ ദ സീരീസ് കണക്ഷൻ. സീരീസ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കാസ്കേഡഡ് ആയിട്ട് ഒരെണ്ണത്തിന്റെ ഷാഫ്റ്റ് മറ്റതിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. ദിസ് ഇസ് വൺ മോട്ടോർ, സീരീസ് മോട്ടോർ, ആർമേച്ചർ ആൻഡ് ഫീൽഡ് വൈൻഡിങ് കണക്റ്റഡ് ഇൻ സീരീസ് ആൻഡ് അനദർ സീരീസ് മോട്ടോർ ദിസ് വൺ, സെക്കൻഡ് വൺ ഇസ് ദിസ്, സെയിം മെഷീൻ ആണ് രണ്ടും. ഓക്കെ, അതായത് സെയിം പ്രോപ്പർട്ടി ഉള്ള സെയിം റേറ്റിംഗ് ഉള്ള രണ്ട് മെഷീൻസിനെ നമ്മൾ സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. സോ ഇൻ ദ സീരീസ് കണക്ഷൻ കറന്റ് ത്രൂ ടു മോട്ടോർസ് ആർ സെയിം അല്ലെ. നമ്മൾ സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറന്റ് ഫ്ലോയിങ് ത്രൂ സീരീസ് കണക്ഷൻ വിൽ ബി സെയിം ആയിരിക്കും. നിങ്ങൾ പഠിച്ചിട്ടില്ലേ റെസിസ്റ്റേഴ്സ്, ഇഫ് യു കൺസിഡർ ടു റെസിസ്റ്റേഴ്സ് കണക്റ്റഡ് ഇൻ സീരീസ് എന്താ സംഭവിക്കുക, കറന്റ് വിൽ ബി സെയിം. ഇഫ് ദ റെസിസ്റ്റൻസ് വാല്യൂസ് ആർ സെയിം ദെൻ വോൾട്ടേജ് വിൽ ബി ഹാഫ് ഓഫ് ദ വോൾട്ടേജ് അക്രോസ് ഈച്ച് എലമെന്റ്.
അതേപോലെ തന്നെയാണ് മോട്ടറിന്റെ കേസിലും. കറന്റ് ഫ്ലോയിങ് ത്രൂ ദിസ് മോട്ടർ വിൽ ബി സെയിം, ഫസ്റ്റ് മോട്ടറിലും സെക്കൻഡ് മോട്ടറിലും സെയിം കറന്റ് ആണ് ഫ്ലോ ചെയ്യുക. പക്ഷെ വോൾട്ടേജ് ഈക്വലി ഡിവൈഡഡ് ആവും. ടോട്ടൽ വോൾട്ടേജ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന വി ആണെങ്കിൽ ഒരു മോട്ടറിനെ ക്രോസ് വി ബൈ ടു, അടുത്ത മോട്ടറിനെ ക്രോസ് വി ബൈ ടു ആണ് ഉണ്ടായിരിക്കാം, ബിക്കോസ് ബോത്ത് ആർ ദ സെയിം റേറ്റിംഗ് മെഷീൻ. ഓക്കെ, സോ വാട്ട് വിൽ ബി ദ സ്പീഡ്? വി നോ ദ ഇക്വേഷൻ ആൻഡ് പ്രപ്പോർഷണൽ ടു ഇ ബി ബൈ ഫൈവ്. സോ സ്പീഡ് ഇസ് പ്രപ്പോർഷണൽ ടു അപ്ലൈഡ് വോൾട്ടേജ് ആൻഡ് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ടു ഫ്ലക്സ് എന്ന് പറഞ്ഞാൽ വിച്ച് ഇസ് ഫീൽഡ് കറന്റിന് ഡിപ്പെൻഡ് ചെയ്യുന്നു അല്ലെ. അപ്ലൈഡ് വോൾട്ടേജിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഫീൽഡ് കറന്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഫ്ലക്സ് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഫീൽഡ് കറന്റിനെയാണ്. സോ ഇ ബി ഡിപ്പെൻഡ് ചെയ്യുന്നത് അപ്ലൈഡ് വോൾട്ടേജിനെയാണ്. നമുക്കറിയാം അപ്ലൈഡ് വോൾട്ടേജ് അക്രോസ് ഈച്ച് മോട്ടോർ വി ബൈ ടു. സോ വി ബൈ ടു ഡിവൈഡഡ് ബൈ ഐ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് പ്രപ്പോർഷണൽ ടു വി ബൈ ടു ഐ. ഓക്കെ, ഇനി ടോർക്ക് എങ്ങനെയാണ് വരിക നോക്കാം. വി നോ ദ ഇക്വേഷൻ, ടോർക്ക് ഇസ് പ്രപ്പോർഷണൽ ടു ഫൈ ഐ. ഈ ഫൈ എന്ന് പറയുന്നത് ഫീൽഡ് കറന്റിന് പ്രപ്പോർഷണൽ ആണ്. ഇഫ് ഇറ്റ് ഇസ് എ സീരീസ് മോട്ടോർ ഇറ്റ് ഇസ് പ്രപ്പോർഷണൽ ടു ഐ ആണ്. സോ ടോട്ടൽ ടോർക്ക് ഇസ് പ്രപ്പോർഷണൽ ടു ഐ സ്ക്വയർ. ഓക്കെ, അപ്പോ ഇവിടെ നോക്കാം, സ്പീഡ് എന്ന് പറയുന്നത് ഹാഫ്, ഒരു ഹാഫ് വാല്യൂ 1/2 എന്നൊരു ടേം ഇതിൽ വരുന്നുണ്ട്. സോ സ്പീഡ് ക്യാൻ ബി റെഡ്യൂസ്ഡ് ബൈ കണക്ടിങ് സീരീസ് മോട്ടോർ. ഇനി പാരലൽ ആയിട്ട് കണക്ട് ചെയ്താൽ എത്ര കിട്ടും നോക്കാം. കറന്റ് ഡ്രോൺ ബൈ ഈച്ച് മോട്ടോർ എങ്ങനെയാണ് വരിക? ഒരു പാരലൽ കണക്ഷൻ ആകുമ്പോൾ ഇത് ടോട്ടൽ കറന്റ് എന്ന് പറയുന്നത് ഈ രണ്ട് പാത്തിലോട്ട് സ്പ്ലിറ്റ് ചെയ്താണ് പോവുക. സോ സെയിം മെഷീൻസ് സെയിം റേറ്റിംഗ് ആയതുകൊണ്ട് ഹാഫ് കറന്റ് വിൽ ക്ലോസ് ത്രൂ ദിസ് പാത്ത് ആൻഡ് ഹാഫ് കറന്റ് വിൽ ക്ലോസ് ത്രൂ അനദർ പാത്ത്. ഓക്കെ, സോ വാട്ട് വിൽ ബി ദ സ്പീഡ്? എൻ പ്രപ്പോർഷണൽ ടു ഇ ബി ബൈ ഫൈവ്. ഈ ഇക്വേഷൻ തന്നെ എടുക്കാം. ഇ ബി ഇസ് ഡിപ്പെൻഡിങ് ഓൺ അപ്ലൈഡ് വോൾട്ടേജ് ദാറ്റ് ഇസ് ബി. ഇൻ പാരലൽ കണക്ഷൻ പൊട്ടൻഷ്യൽ ഡിഫറൻസ് അക്രോസ് ഈച്ച് കണക്ഷൻ സെയിം, ബി തന്നെയാണ് രണ്ട് മോട്ടറിന് അക്രോസും വരിക. സോ അപ്ലൈഡ് വോൾട്ടേജ് ഇസ് വി ഡിവൈഡഡ് ബൈ ഫീൽഡ് കറന്റ് ഇസ് ഐ ബൈ ടു. സോ ഐ ബൈ ടു സബ്സ്റ്റിറ്റ്യൂട്ട് ഐ ബൈ ടു ദാറ്റ് ഇറ്റ് പ്രപ്പോർഷണൽ ടു ടു വി ബൈ ഐ എന്ന് കിട്ടി അല്ലെ, ടു വി ബൈ ഐ. സോ ഇത് രണ്ടുകൂടെ കമ്പയർ ചെയ്തൊക്കെ, ആസ് കമ്പയർ ടു സീരീസ് കണക്ഷൻ ആൻഡ് പാരലൽ കണക്ഷൻ, വാട്ട് ഇസ് ദ ഡിഫറൻസ്? വൺ ഇസ് വി ബൈ ടു ഐ, ബട്ട് ഇൻ പാരലൽ കണക്ഷൻ ഇറ്റ് ഇസ് ടു വി ബൈ ഐ, ദാറ്റ് ഇസ് ഫോർ ടൈംസ് ഹയർ ദാൻ ദ സീരീസ് കണക്ഷൻ. സ്പീഡ് ഇസ് ഫോർ ടൈംസ് ഹയർ ദാൻ ദ സീരീസ് കണക്ഷൻ, അതായത് പാരലൽ കണക്ഷനിലാണ് സ്പീഡ് കൂടുതൽ വരിക. അപ്പോൾ ഹൈ സ്പീഡ് അപ്ലിക്കേഷൻസിൽ നമ്മൾ യൂസ് ചെയ്യുക പാരലൽ കണക്ഷൻ ആണ്. ആൻഡ് ജസ്റ്റ് കൺസിഡർ ദ ടോർക്ക് ഓൾസോ. ടോർക്ക് പ്രപ്പോർഷണൽ ടു ഫൈ ഐ ആൻഡ് ഇറ്റ് ഇസ് പ്രപ്പോർഷണൽ ടു ഐ ബൈ ടു. ഐ ബൈ ടു കൊടുക്കുക അല്ലെ, ഫൈ ഇസ് പ്രപ്പോർഷണൽ ടു ഐ ആണ്. സോ ഐ ബൈ ടു ഇൻറ്റു ഐ ബൈ ടു മീൻസ് ഐ സ്ക്വയർ ബൈ ഫോർ. ടോർക്ക് ഇസ് പ്രപ്പോർഷണൽ ടു ഐ സ്ക്വയർ ബൈ ഫോർ. ഇവിടെ ടോർക്ക് ഇസ് പ്രപ്പോർഷണൽ ടു ഐ സ്ക്വയറും ആണ്. സോ ഇൻ സീരീസ് കണക്ഷൻ ടോർക്ക് ഇസ് ലെസ്, ബട്ട് ഫോർ സോറി ഇൻ സീരീസ് കണക്ഷൻ ടോർക്ക് ഇസ് ഹയർ ആസ് കമ്പയർഡ് ടു പാരലൽ കണക്ഷൻ. സോ ദ സ്പീഡ് ഇൻ കേസ് ഓഫ് സീരീസ് കണക്ഷൻ ഇസ് 1/4 ഓഫ് ദ സ്പീഡ് ഇൻ പാരലൽ കണക്ഷൻ. സ്പീഡ് കുറവ് കിട്ടുക സീരീസ് കണക്ഷനിലാണ്, 1/4 ഉണ്ടാവുള്ളൂ ആസ് കമ്പയർഡ് ടു പാരലൽ കണക്ഷൻ. ആൻഡ് ദ ടോർക്ക് ഇൻ കേസ് ഓഫ് സീരീസ് കണക്ഷൻ ഇസ് 4 times ഹയർ ദാൻ ദ പാരലൽ കണക്ഷൻ. സോ ഹൈ സ്റ്റാർട്ടിംഗ് ടോർക്ക് ഉണ്ടാവുക സീരീസ് കണക്ഷനിലാണ്, ഹൈ ലോ ടോർക്ക് ആയിരിക്കും പാരലൽ കണക്ഷനിലുണ്ടായിരിക്കും. സോ ദീസ് ആർ ദ മെത്തേഡ് ഓൺ മോർ ദാൻ വൺ മോട്ടോഴ്സ് കണക്ട് ചെയ്യുമ്പോൾ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഒന്നൊക്കെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുക അല്ലെങ്കിൽ പാരലൽ ആയിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സോ നൗ വി കൻ ഡു സം ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഓൺ ഡി സി സീരീസ് മോട്ടോർ സ്പീഡ് കൺട്രോൾ. സോ ഐ റീഡ് ദ ക്വസ്റ്റ്യൻ. എ ഡി സി സീരീസ് മോട്ടോർ ഓപ്പറേറ്റിംഗ് ഫ്രം 220 വോൾട്ട് സപ്ലൈ. ഓക്കെ, 220 വോൾട്ട് ഇസ് ദ വോൾട്ടേജ് ആൻഡ് ഇറ്റ് ടേക്സ് 50 ആംപിയർ. സോ ടേക്ക് ഐ എ വൺ ഇസ് 50 ആംപിയർ ആൻഡ് റൺസ് അറ്റ് 1000 ആർ പി എം. സോ സ്പീഡ് ഇസ് ഗിവൻ 1000 ആർ പി എം. ദ റെസിസ്റ്റൻസ് ഓഫ് ദ മോട്ടോർ ഇസ് 0.1. സോ ഹിയർ റെസിസ്റ്റൻസ് ഓഫ് മോട്ടോർ എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ഓഫ് ആർമേച്ചർ ആൻഡ് പ്ലസ് റെസിസ്റ്റൻസ് ഓഫ് ഫീൽഡ് വൈൻഡിംഗ് ആണ്. ആർ എ പ്ലസ് ആർ സീരീസ്, അതായത് ആർമേച്ചർ റെസിസ്റ്റൻസിനോ ഫീൽഡ് റെസിസ്റ്റൻസിനോ സെപ്പറേറ്റ് ചെയ്ത് പറഞ്ഞിട്ടില്ല എങ്കിൽ ദാറ്റ്സ് എ ടോട്ടൽ റെസിസ്റ്റൻസ്. ആർ എ പ്ലസ് ആർ സീരീസ് ഇസ് 0.1. ഓക്കെ, മോട്ടറിന്റെ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അത് രണ്ടിന്റെയും കൂടെ സമ്മായിരിക്കും. ഓക്കെ,
if a resistance of 2 ohm is connected in series with the motor. Appo ee motor na series aayittu oru resistor kuda connect cheythu kodukku. That is 2 ohm. Okay, 2 ohm connect cheythu the series motor. And calculate the resultant speed if load torque is constant. Torque constant aanu parnittundu and the speed on this condition, that is taken as N2. So first condition Ia1 N1 ennu edukka, adutathina N2. So you have to find out this N2, and it is given that load torque is constant. So we can write Ta1 is equal to Ta2 ennu consider cheyyam. Torque constant aanu thannittundu. So if torque is constant, so armature load torque constant anengi, load constant anengi, we know that 5 ia aanu alle, torque proportional to 5 ia. So ia should be constant, ia is constant. So we can write ia1 is equal to ia2 is equal to 50 ampere nu edukkam. So the flux must be constant, ∅1 is equal to ∅2, the constant value aanu. So now we can find out eb1, V minus IR1, substitute V, IA, and R1 is given as 0.1. So you will get it. And next EB2, V minus IA2, RI2. RI2 nu parayunnathu endana 0.1 plus, in second condition the resistance is, ivide total 0.1 vannu, ivide 2. So idinte rendinte kooda total sum varum. RI plus controller resistance. So 2.1 substitute cheya, you will get the EB2. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്ന n2 കണ്ടുപിടിക്കാനാണ്. So you know the equation n2 by n1 is equal to eb2 by eb1 into phi1 by phi2. This term can be eliminated because we know that at constant load torque phi1 is equal to phi2. So n2 by n1 is given, eb2 eb1 we have calculated. So by substituting this you will get the speed. Okay, then the second one, next question. A DC series motor runs at 1000 RPM. Okay, so it is given as it is runs at 1000 RPM. So second രണ്ട് കണ്ടീഷൻ ഉള്ള ഒരു കാര്യമാണ് തന്നിരിക്കുന്നത്. So first condition നമ്മൾ N1 എന്ന് എടുക്കാം. And taking a current IA1 as 20 ampere at 200 volt. B is given 200 volt. Armature and series field winding resistance are RA, R series തന്നിട്ടുണ്ട് 0.5 and 0.2 respectively. Find the speed for a total current of 20 ampere. So you have to find a total, you have to find out the speed. N2 aanu kandupidikkendathu. For a total current of 20 ampere, when the diverter of 0.2 ohm is connected in parallel with the series field, adhaayathu field winding in parallel aayittu oru diverter connect cheythu kaniya kittunna speed aanu namukku kandupidikkendathu. So it is a flux control method. Flux for the field current of 10 ampere is 70% of that for 20 ampere. That's thannittundu. Okay, so armature current 10 ampere aagumbo flux endanu thannittundu 0.7% of flux of initial condition nu thannittundu. Okay, so you have to find out this N2. So first namukku ariyavuna condition vachu EB1 kandupidikkam. EB1 is V minus IA1 RA1. RA1 എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കേണ്ടത് R ഫസ്റ്റ് കണ്ടീഷനിൽ RA plus R series ആണ്. അതായത് മോട്ടറിന്റെ റെസിസ്റ്റൻസ് ആർമേച്ചർ റെസിസ്റ്റൻസും സീരീസ് ഫീൽഡ് വൈൻഡിംഗ് റെസിസ്റ്റൻസും സം ചെയ്തിട്ട് വേണം ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ. ഓക്കെ, ദെൻ ഡൈവേർട്ടർ റെസിസ്റ്റൻസ് ഈസ് ഈക്വൽ ടു സീരീസ് ഫീൽഡ് റെസിസ്റ്റൻസ്. ഇവിടെ തന്നിരിക്കുന്നത് നോക്കിയേ, സീരീസ് ഫീൽഡ് റെസിസ്റ്റൻസ് ഇസ് 0.2 ഓം ആൻഡ് ഡൈവേർട്ടർ റെസിസ്റ്റൻസ് ഇസ് ഓൾസോ 0.2 ഓം. സോ ഒരു രണ്ട് പാരലൽ റെസിസ്റ്റേഴ്സ് ഒരേ വാല്യൂ വരുവാണ്, ആർ ഈക്വൽ ആർ വരുവാണെങ്കിൽ എന്താ സംഭവിക്കുക, കറന്റ് വിൽ സ്പ്ലിറ്റഡ് ഇൻ ഈക്വലി. ഒരു 20 ആംപിയർ വരുവാണെങ്കിൽ 10 ആംപിയർ ഇങ്ങോട്ടും 10 ആംപിയർ ഇങ്ങോട്ടും അല്ലേ ഫ്ലോ ചെയ്യുക. ഓക്കെ, സോ ദാറ്റ് മീൻസ് ദ കറന്റ് ഫ്ലോയിങ് ത്രൂ ദ ഡൈവേർട്ടർ ഇസ് ഓൾസോ 10 ആംപിയർ ആൻഡ് ത്രൂ ദ ഫീൽഡ് വൈൻഡിംഗ് ഇസ് ബിക്കം 10 ആംപിയർ. So diverter resistance is equal to field resistance, thus motor current of 20 ampere. Total motor current ennu parayana 20 ampere aanu. It will equally divide it, hence current through the series field winding is 10 ampere. For which the, in the question it is given that for 10 ampere what is the flux, that is 70% of that for 20 ampere nu thannittundu.
അപ്പൊ സെക്കൻഡ് കണ്ടീഷനിൽ ടെൻ ആമ്പിയർ ആണ് ഫീൽഡ് ഡൈവേർട്ടറിലൂടെയും ഫീൽഡ് വൈൻഡിങ്ങിലൂടെയും പോകുന്ന കറണ്ട്. അപ്പൊ ടെൻ ആമ്പിയറിന്റെ കണ്ടീഷനിൽ ഉള്ള ഫ്ലക്സിന് ഒരു ഇക്വേഷൻ തന്നിട്ടുണ്ട്, ദാറ്റ് ഇസ് ഫൈ ടു ഇസ് ഈക്വൽ ടു 0.751 എന്ന് നമുക്ക് കൺസിഡർ ചെയ്യാം. ഓക്കെ, ഈ ഒരു കണ്ടീഷൻ നമുക്ക് കിട്ടും, ഫൈ ടു ഇസ് ഈക്വൽ ടു 0.751. ഓക്കെ, ഇനി ഈ രണ്ട്, ഇനി ഒരു ഇ ബി ടു കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ടോട്ടൽ റെസിസ്റ്റൻസ് ആർ എ ടു അറിയണം. ആർ എ ടു കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ രണ്ടെണ്ണം പാരലൽ അല്ലേ, ഫീൽഡ് വൈൻഡിങ്ങും ഈ ഫീൽഡ് ഡൈവേർട്ടറും പാരലൽ കണക്ഷൻ ആണ്. സോ ഈ പാരലൽ കണക്ഷന് ഒരു റെസിസ്റ്റൻസ് കണ്ടുപിടിക്കും, ടോട്ടൽ റെസിസ്റ്റൻസ്. ഈ ഒരു സർക്യൂട്ടിന്റെ ടോട്ടൽ റെസിസ്റ്റൻസ് കണ്ടുപിടിച്ചാലേ നമുക്ക് ആർ എ ടു കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് റെസിസ്റ്റേഴ്സ് പെർ പാരലൽ ആണെങ്കിൽ നമ്മുടെ ടോട്ടൽ റെസിസ്റ്റൻസ് എന്താ, ആർ വൺ ആർ ടു ബൈ ആർ വൺ പ്ലസ് ആർ ടു അല്ലേ. അതേപോലെ തന്നെ ഇവിടെ ഇതിന്റെ രണ്ട് വാല്യൂ തന്നിട്ടുണ്ട്, 0.2 0.2. സോ ടോട്ടൽ റെസിസ്റ്റൻസ് ദിസ് ഇക്വേഷൻ 0.2 × 0.2 by 0.2 + 0.2, സോ ഇറ്റ് ഇസ് 0.1. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ദിസ് വാല്യൂ ഇൻ ദിസ് ഇക്വേഷൻ ആൻഡ് ഫൈൻഡ് ഔട്ട് ഇ ബി ടു. അപ്പൊ ഇ ബി ടു കിട്ടും. ഇനി നിങ്ങൾക്ക് കണ്ടുപിടിക്കേണ്ടത് സ്പീഡ് ആണ്. സോ യു സബ്സ്റ്റിറ്റ്യൂട്ട് ഇറ്റ് ഇൻ ദ ഇക്വേഷൻ എൻ ടു ബൈ എൻ വൺ ഇസ് ഈക്വൽ ടു ഇ ബി ടു ബൈ ഇ ബി വൺ ഇൻറ്റു ഫൈ വൺ ബൈ ഫൈ ടു. ഹിയർ ഫൈ ടു ഇസ് ഗിവൺ ആസ് ഫൈ ടു ഇസ് ഈക്വൽ ടു 0.751 നമുക്കറിയാം. അതും അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സോ ഫൈ വൺ വിൽ ബി ക്യാൻസൽ ഈച്ച് അതർ, സോ യു ക്യാൻ ഫൈൻഡ് ഔട്ട് എൻ ടു. സോ എൻ ടു എന്നൊരു വാല്യൂ കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എ 250 വോൾട്ട് ഡി സി സീരീസ് മോട്ടോർ ഇസ് ഡ്രോയിങ് 35 ആംപിയർ വെൻ ഗിവിംഗ് ഇറ്റ്സ് റേറ്റഡ് ഔട്ട്പുട്ട് അറ്റ് 1000 rpm. ഓക്കെ, വോൾട്ടേജ് തന്നിട്ടുണ്ട്, വി ഇസ് ഈക്വൽ ടു 250, ഐ എ വൺ എസ് 35 ആംപിയർ ആൻഡ് എൻ വൺ എസ് 1000 rpm. ഇറ്റ്സ് റെസിസ്റ്റൻസ് ഇസ് 0.5 ohm. സോ ഫോർ ദ മോട്ടോർ റെസിസ്റ്റൻസ്, മോട്ടോർ ആൻഡ് ഫീൽഡ് വൈൻഡിങ് റെസിസ്റ്റൻസ് ഇസ് ടോട്ടലി 0.5 ohm എന്ന് തന്നിട്ടുണ്ട്. സോ ആർ എ പ്ലസ് ആർ സീരീസ് ഇസ് 0.5 ohm. ആൻഡ് ഫൈൻഡ് ദ റെസിസ്റ്റൻസ് വിച്ച് മസ്റ്റ് ബി ആഡഡ് ടു ഗെറ്റ് ദ റേറ്റഡ് ടോർക്ക് അറ്റ് 800 rpm. അപ്പോൾ ഒരു റെസിസ്റ്റൻസ് സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ആദ്യം 1000 rpm ഉണ്ടായിരുന്ന സ്പീഡിനെ 800 rpm ആക്കണം. അപ്പോൾ എത്ര വാല്യൂ റെസിസ്റ്റൻസ് കണക്ട് ചെയ്താലാണ് 1000 × 800 ആക്കാൻ പറ്റാമെന്നാണ് നമുക്കറിയേണ്ടത്. സോ യു ഹാവ് ടു ഫൈൻഡ് ഔട്ട് ദ കൺട്രോളർ റെസിസ്റ്റൻസ് വാല്യൂ. ഓക്കെ, ആൻഡ് ഇറ്റ് ഇസ് ഗിവൺ ദാറ്റ് അറ്റ് എ റേറ്റഡ് ടോർക്ക്. സോ ടോർക്ക് ഇസ് കോൺസ്റ്റന്റ്. സോ വി ക്യാൻ ടേക്ക് ഫോർ ദ ടു കണ്ടീഷൻ കോൺസ്റ്റന്റ് അറ്റ് കോൺസ്റ്റന്റ് ടോർക്ക്, ടി എ വൺ ഇസ് ഈക്വൽ ടു ടി എ ടു. അപ്പോ എന്തായിരിക്കണം, ടി എ വൺ ലോഡ് ടോർക്ക് കോൺസ്റ്റന്റ് ആണെങ്കിൽ കറന്റ് ആർമേച്ചർ കറന്റ് മസ്റ്റ് ബി കോൺസ്റ്റന്റ്. ഐ എ വൺ ഇസ് ഈക്വൽ ടു ഐ എ ടു ഇസ് ഈക്വൽ ടു 35 ആംപിയർ എന്ന് എഴുതാം. ആൻഡ് ഓൾസോ ഫ്ലക്സ് ഷുഡ് ബി കോൺസ്റ്റന്റ്. സോ നമുക്ക് ഇ ബി കണ്ടുപിടിക്കാം. ബാക്ക് ഇ എം എഫ് ഇ ബി വൺ ഫസ്റ്റ് കണ്ടീഷനിൽ വി മൈനസ് ഐ എ വൺ ആർ എ വൺ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം വാല്യൂസ്. ദെൻ അത് വിത്തൌട്ട് ദിസ് റെസിസ്റ്റൻസ് വാല്യൂ ആർ എ മാത്രം 0.5 മാത്രം എടുത്തിട്ട് കണ്ടുപിടിക്കാം. ഇനി നമുക്ക് എങ്ങനെ സ്പീഡ് എൻ വണ്ണും എൻ ടുവും തന്നിട്ടുണ്ട്, ഇ ബി വൺ അറിയാം, ഫൈ വണ്ണും ഫൈ ടുവും കോൺസ്റ്റന്റ് ആണെന്ന് അറിയാം. സോ യു ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ഓൺ ദിസ് ഇക്വേഷൻ ആൻഡ് യു വിൽ ഗെറ്റ് ഇ ബി ടു. ഈ ഒരു ഇക്വേഷനിൽ ബാക്കി എല്ലാ വാല്യൂസ് അറിയാം, ഇ ബി ടു മാത്രമാണ് നമുക്കറിയാത്തത്. സോ ഫ്രം ദാറ്റ് ഇ ബി ടു യു വിൽ ഗെറ്റ് ഇറ്റ് എസ് 186 വോൾട്ട്. ഇ ബി ടുവിന്റെ ഇക്വേഷൻ എന്താണ്, ഇറ്റ് ഇസ് ബി മൈനസ് ഐ എ ടു ഇൻറ്റു ആർ ടോട്ടൽ. ആർ ടോട്ടൽ എന്ന് പറഞ്ഞാൽ വിച്ച് ഇസ് ഈക്വൽ ടു ആർ എ പ്ലസ് ആർമേച്ചർ റെസിസ്റ്റൻസ് പ്ലസ് ഫീൽഡ് വൈൻഡിങ് റെസിസ്റ്റൻസ് പ്ലസ് ഡൈവേർട്ടർ റെസിസ്റ്റൻസ്. ഡൈവേർട്ടർ റെസിസ്റ്റൻസ് ഇത് മൂന്നുകൂടെയാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. പക്ഷെ നമുക്കിതിൽ ഡൈവേർട്ടർ റെസിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ യു മാർക്ക് ഇറ്റ് എസ് ആർ ടി. ആർ ടി ആണ് നമുക്ക് കണ്ടുപിടിക്കാതെ. സോ ഇങ്ങനെ ഒരു ഇക്വേഷന്റെ ഇ ബി ടുവിൽ വാല്യൂ നമുക്കറിയാം 186. സോ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിൽ നിന്ന് ആർ ടി കണ്ടുപിടിക്കാം. ഈ ഇക്വേഷനെ സോൾവ് ചെയ്ത് ആർ ടി കണ്ടുപിടിക്കാം. ടോട്ടൽ റെസിസ്റ്റൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആർ എ പ്ലസ് ആർ സീരീസ് നിങ്ങൾക്ക് അറിയാലോ, ആർ എ പ്ലസ് ആർ സീരീസ് ഇസ് ഗിവൺ ആസ് 0.5 ohm. സോ സബ്സ്റ്റിറ്റ്യൂട്ട് 0.5 ohm ഓൺ ദിസ് ഇക്വേഷൻ ബൈ സോൾവിംഗ് യു വിൽ ഗെറ്റ് ആർ കൺട്രോളർ. ആർ കൺട്രോളർ ആർ എ പ്ലസ് ആർ സീരീസ് ഈ വാല്യൂ നിങ്ങൾക്ക് അറിയാം, ദാറ്റ് ഇസ് 0.5 ohm. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ 1.8
28 minus that 0.5 ohm, you will get 1.328. Okay, so this is the value of controller resistance. Okay, so thank you. So these are the speed control methods of our DC motors. First, nammala DC shunt motor nolla vanno, then series motor na different methods of speed control, and we have done some numerical problems. Thank you.